ഹലോ വീണ്ടും ഒരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഈവനിങ് ആവുമ്പോഴാണ് നമ്മുടെ ചെടികളെയൊക്കെ ഒന്ന് നോക്കുന്നതും പിന്നെ പുതിയ എന്തെങ്കിലുമൊക്കെ ചെടി എവിടെന്നെങ്കിലുമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ വെക്കുന്നത് ഈവനിങ് ടൈമിലാണ്. അപ്പോൾ ഇത് ഞാൻ എൻ്റെ വീട്ടിൽ പോയപ്പോൾ കഴിഞ്ഞ ദിവസം കൊണ്ടുവന്നതാണ് കേട്ടോ. ഇത് ഓർക്കിഡാണ്, ഓർക്കിഡ് തന്നെയല്ലേ പേര്, ഓർക്കിഡാണെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഞാൻ ഇങ്ങനെ വീട്ടിൽ നിന്ന് ചട്ടിയിൽ നിന്ന് അതുപോലെ ഇങ്ങനെ ഒരു കവറിലാക്കി കൊണ്ടുവന്നതാണ് കേട്ടോ. എന്നിട്ട് ഞാനിങ്ങനെ 3 ചട്ടിയിലൊക്കെ ആക്കി അതിനൊന്ന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാനിത് വളരിപ്പോൾ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ ഈ ഒരു പോർഷനിൽ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി എനിക്കൊരു കളത്തരമുണ്ട് കേട്ടോ. എല്ലാ ദിവസവും ചെടിയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ വീടിൻ്റെ പുറകിലേക്ക് പോകും. അവിടെയാണ് നമുക്ക് വേണ്ട ഐറ്റംസ് ഒക്കെ ഉള്ളത്. അപ്പോൾ മാങ്ങ ഇരുമ്പിപ്പുളിയൊക്കെ ഉണ്ട്. പക്ഷേ ഇന്ന് എനിക്കതൊന്നും വേണ്ട. അപ്പം ഞാൻ ഇന്ന് പുതിയൊരു സംഭവം കണ്ടുപിടിച്ചിട്ടുണ്ട്. ഈ വലുതല്ല കേട്ടോ, അതിൻ്റെ പുറകിൽ ഇങ്ങനെ ഒരു ചെറുത് കഴിച്ചു നോക്കാമെന്ന് വിചാരിച്ചു. വീട്ടിൽ വേറെ എന്തൊക്കെ സാധനങ്ങളുണ്ടെങ്കിലും ഇങ്ങനെയുള്ളതൊക്കെ കഴിക്കാൻ ഒരു പ്രത്യേക ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. താങ്ക്